കോടാലി പള്ളിക്കുന്നിലെ നാരേക്കാട്ട് സാജു വർഗീസിന്റെ വീട്ടുപറമ്പിൽ ഇത്തവണയും പതിവ് തെറ്റിക്കാതെ കായാമ്പൂ പൂത്തു. നീലവർണ്ണത്തിൽ അഴകുവിടർത്തി നിൽക്കുന്ന കായാമ്പൂ ചെടി നാട്ടുകാർക്ക് കൗതുക കാഴ്ചയാവുകയാണ്. മലയാളത്തിലെ നിത്യഹരിത ഗാനങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന കായാമ്പൂ ഒരു കാലത്ത് നാട്ടിൻപുറങ്ങളിൽ വ്യാപകമായി കാണപ്പെട്ടിരുന്നു. കുന്നിൻ ചരിവുകളിലാണ് ഇവ വ്യാപകമായി കാണപ്പെട്ടിരുന്നത്. റബ്ബർ കൃഷി വ്യാപകമായതോടെ ഇവ നാട്ടിൻപുറത്തു നിന്ന് കൂട്ടത്തോടെ അപ്രത്യക്ഷമായി. കണലി, കാശാവ്, കായാവ്, അഞ്ജനം, മലന്തെറ്റി തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഇനം ചെടികൾ ഇന്ന് അപൂർവ കാഴ്ചയായി മാറിയിട്ടുണ്ട്. കോടാലി പള്ളിക്കുന്നിലെ നാരേക്കാട്ട് സാജു വർഗീസിന്റെ പറമ്പിൽ വളരുന്ന ചെടി ഏതാനും വർഷം മുൻപാണ് വംശനാശം നേരിട്ടിരുന്ന സസ്യകുടുംബത്തിൽപ്പെട്ട കായാമ്പൂവാണെന്ന് തിരിച്ചറിഞ്ഞത്. ഇതോടെ ഈ ചെടി വെട്ടിക്കളയാതെ സംരക്ഷിച്ചു പോരുകയാണ് പ്രവാസി കൂടിയായ സാജു വർഗീസ്. വളരെ അപൂർവമായ ഒരു പൂവാണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതിനെ സംരക്ഷിച്ചു പോരുകയാണ്. ചില വർഷങ്ങളിൽ ഇത് വർഷത്തിൽ രണ്ട് പ്രാവശ്യം പൂക്കുന്നുണ്ട്. പക്ഷെ ഇത് പൂത്തു കഴിഞ്ഞാൽ ഇത് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. എല്ലാവരും വളരെയധികം പേര് വന്ന് കാണുകയും ഫോട്ടോ എടുക്കുകയും അതിൻ്റെ വീഡിയോ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ പ്രൊട്ടക്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം അതിയായുണ്ട്. അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മിമി സൈലോൺ അമ്പലാറ്റം എന്ന് ശാസ്ത്രീയ നാമമുള്ള കായാമ്പൂ ചെടികൾ സാധാരണയായി ഏപ്രിൽ മാസത്തിലാണ് പൂക്കുന്നത്. തണ്ടുകളിൽ പറ്റിപ്പിടിച്ച നിലയിൽ കുലകളായാണ് കായാമ്പൂ കാണപ്പെടുന്നത്. സാധാരണ വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഇവ പുഷ്പിക്കുന്നത്. ചില ചെടികൾ ആണ്ടിൽ രണ്ടു വട്ടം പൂക്കുന്നതായും കാണപ്പെടാറുണ്ട്. പൂക്കൾ രണ്ടാഴ്ചയോളം കൊഴിയാതെ നിൽക്കും. നീലവർണ്ണം ചൊരിഞ്ഞ് നിറയെ പൂത്തു നിൽക്കുന്ന കായാമ്പൂ ചെടികൾ മനോഹര കാഴ്ചയാണ്. കായാമ്പൂ ചെടിയുടെ ഇല, പൂവ്, വേര് എന്നിവ ഔഷധക്കൂട്ടുകളിൽ ഉപയോഗിക്കാറുണ്ട്. പണ്ടുകാലത്ത് ചെണ്ടക്കോൽ ഉണ്ടാക്കുന്നതിനും കന്നുകാലികളെ മേയ്ക്കാനും കത്തിയുടെ പിടി ഉണ്ടാക്കുന്നതിനും കായാമ്പൂ ചെടിയുടെ തണ്ട് ഉപയോഗിച്ചിരുന്നു. TCV News, കൊടകര.